ഹലോ എവ്രിവൺ, നമസ്കാരം. എൻ്റെ പേര് ഷാലു ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും സബ്സ്ക്രൈബ് ചെയ്യുന്നതിലും, അതുപോലെ തന്നെ മെസ്സേജസിനും കമൻസിനും ഒക്കെ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ കുറേ പേർക്ക് കുറേ റിക്വസ്റ്റ് ഉണ്ട് വീഡിയോസ് ചെയ്യാനായിട്ട്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോന്നും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ഞാൻ ചെയ്യും, വിട്ടുപോകത്തില്ല, മറക്കില്ല. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ, നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് പെഡിക്യൂർ ചെയ്യാനായിട്ടുള്ള ഒരു സിമ്പിൾ മെത്തേഡാണ്. അപ്പൊ നമുക്കറിയാം, പെഡിക്യൂർ എന്ന് പറഞ്ഞാൽ നോർമലി എല്ലാവരും വിചാരിക്കുക വെള്ളം കാലിൽ മുക്കി വെച്ച് ഒരു 10-15 മിനിറ്റ് ഇരുന്ന് പിന്നെ അതെടുത്ത് പിന്നെ കുറെ നേരം ഇട്ട് ബ്രഷും കൊണ്ടൊക്കെ ഉരച്ച്, ഭയങ്കര ഒരു വലിയ പ്രോസസ്സാണെന്നാണ് എല്ലാവരുടെ ഒരു വിചാരം. അപ്പൊ പൊതുവെ എല്ലാവർക്കും അത് ചെയ്യാനായിട്ട് ഒരു മടിയാണ് അല്ലെ. അപ്പൊ എന്താണ് ആ സിമ്പിൾ ടിപ്പ് എന്നറിയാനായിട്ട് ഞാൻ ഇപ്പൊ പറയുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺഡ്. ഒരാളുടെ സൗന്ദര്യം അയാളുടെ കാലുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഈ വാക്യം ഞാൻ എവിടെയോ കേട്ടിട്ടുള്ളതാണ്, പക്ഷെ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഒരാൾക്ക് ഹൈജീനിക് ഉള്ളൊരു വ്യക്തിയാണോ എന്ന് മനസ്സിലാക്കാനായിട്ട് അയാളുടെ കാൽ നോക്കിയാൽ മതി. മുഖം നോക്കിയാൽ ചിലപ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും, ചിലപ്പോൾ നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് ടിപ്പ് ടോപ്പ് ആയിരിക്കും. പക്ഷെ കാലുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അയാൾക്ക് എത്രമാത്രം ഹൈജീനിക് ഉള്ള ഒരു വ്യക്തിയാണെന്ന്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ പെഡിക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിന് മുന്നേ തന്നെ, പെഡിക്യൂർ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു വിചാരം ജസ്റ്റ് ഒരു നെയിൽ പോളിഷ് ഇടാന്നുള്ളൊരു മെത്തേഡാണെന്നാണ്. പക്ഷെ അതിലുപരി പെഡിക്യൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലുകളെ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് അല്ലെ. നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഭാഗമായിരിക്കും നമ്മുടെ കാല്. അപ്പോൾ അത് ഡ്രൈ ആകുന്നു, നമ്മുടെ കാലൊക്കെ വിണ്ട് കീറുന്നു, അങ്ങനെ പല കാലിന് ഭംഗിയില്ലാതെ ആകുന്നു. പക്ഷെ നമ്മൾ ഏറ്റവും ലീസ്റ്റ് ബോധാഡാണ് നമ്മുടെ കാലിനെ കുറിച്ച്, കാരണം ആരും കാണുന്നില്ലല്ലോ. പക്ഷേ നമുക്ക് ആ ഒരു മടിയും കൂടി ഉണ്ട്, അതായത് കാല് വൃത്തിയാകാൻ മെനക്കെടണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ സൊല്യൂഷനാണ് ഈ ഒരു കാര്യം. എൻ്റെ ഒരു മമ്മിയുടെ ഫ്രണ്ട് ലില്ലി ആൻ്റിയാണ് ഈ ഒരു ടിപ്പ് പറഞ്ഞു തന്നത്. ഇത് ഞാനും യൂസ് ചെയ്തു, എന്നിട്ട് എനിക്കും വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആകെ കൂടെ വേണ്ട ഒരു സാധനം ഒന്നില്ലെങ്കിൽ ഒരു പ്യൂമിക് സ്റ്റോൺ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം കിട്ടും സ്ക്രബ് ചെയ്യാനായിട്ട്. ഇത് കാലിൻ്റെ നമ്മുടെ ഹീലില്ലേ, നമ്മുടെ ഹീലൊക്കെ സ്ക്രബ് ചെയ്യാനുള്ളൊരു സാധനമാണ്. ഒന്നില്ലെങ്കിൽ ഇത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പ്യൂമിക് സ്റ്റോൺ ആണോ ഉള്ളതെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കുളി കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്യൂമിക് സ്റ്റോണോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതാണ് ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണോ ഉള്ളതെങ്കിൽ അതിട്ട് നമ്മുടെ കാല്, നമ്മുടെ ഹീലൊക്കെ നല്ലോണം ഉരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ പോകും. അപ്പോൾ നമ്മുടെ കുളി കഴിഞ്ഞിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലൊക്കെ കുറച്ചും കൂടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ ഈ സ്ക്രബ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഡെഡ് സ്കിൻ പോരും. അപ്പോൾ പിന്നെ നമുക്ക് ഈ പെഡിക്യൂർ ചെയ്യാനായിട്ട് എക്സ്ട്രാ നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കി കാല് മുക്കിയിടുന്ന ആ ഒരു പ്രോസസ്സ് നമുക്ക് ചെയ്യേണ്ട. ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു ടൈം നമ്മളിവിടെ ലാഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഈസിയാണ്, ജസ്റ്റ് നിങ്ങൾ കുളി കഴിഞ്ഞിട്ട് പറ്റുവാണെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുക. അത്രയും ഒത്തിരി എന്താ പറയുക, ഈ വിണ്ട് കീറിയിട്ട് ഇരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുക. അതൊന്നുമില്ല, നിങ്ങളുടെ കാല് നീറ്റാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി വൺസ് വല്ലതൊക്കെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സ് ചെയ്താലും മതി. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് കുളിച്ച് കഴിഞ്ഞ് തോർത്തിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ സ്ക്രബ്ബറും കൊണ്ട് നിങ്ങളുടെ ഹീൽസൊക്കെ നല്ലോണം അരയ്ക്കും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇപ്പം നെയിൽ കട്ട് ചെയ്യാനുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. കാരണം നിങ്ങളുടെ ലെഗൊക്കെ നല്ല സോഫ്റ്റ് മോയിസ്റ്റും ആയിട്ടിരിക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അഴുക്കുണ്ടെങ്കിൽ അത് പോരുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ ഡെഡ് സ്കിൻ കളയാനും വളരെ എളുപ്പമായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കണം. അപ്പൊ ഒത്തിരി സന്തോഷം വീഡിയോ കണ്ടിരുന്നതിൽ. കുറച്ച് നീണ്ടുപോയെന്ന് തോന്നുന്നു, ടോപ്പിക് വളരെ ചെറുതായിരുന്നു, പക്ഷെ വീഡിയോ കുറച്ച് നീണ്ടുപോയി. എനിക്ക് കാര്യങ്ങളെല്ലാം പറയാനുള്ളതുകൊണ്ടാണ് വീഡിയോ കുറച്ച് നീണ്ടുപോകുന്നത്, ക്ഷമിക്കണം. അപ്പൊ എന്തായാലും താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ആൻഡ് അൻടിൽ നെക്സ്റ്റ് ടൈം.